ഇന്ത്യൻ നേവിയുടെ ഒരു യുദ്ധവിമാനമാണ്. ഏറ്റവും ഫ്രണ്ടിലായിട്ട് മുന്നിലേക്ക് നീണ്ടിരിക്കുന്നത് ഗൺ പോയിന്റാണ്. സബ്മറൈൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് എയർക്രാഫ്റ്റ് മ്യൂസിയം ഉള്ളത്. അപ്പോൾ എയർക്രാഫ്റ്റ് മ്യൂസിയത്തിൻ്റെ എൻട്രൻസിലേക്ക് നമുക്കൊന്ന് പോകാം. ടിക്കറ്റ് എടുത്തൊന്ന് കയറി കണ്ടിട്ട് വരാം. അഡൽസ് 70, ചിൽഡ്രൻ 40 ആണ്. ഇവിടെയാണ് എൻട്രൻസ്. TU 142 മ്യൂസിയം. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ മ്യൂസിയത്തിൻ്റെ എൻട്രി, ഫസ്റ്റ് എൻട്രി. അപ്പോൾ ഇവിടുത്തെ സെറ്റിങ്സ് ഇത്രയാണ്. 1988, 2017, 1992 എന്നൊക്കെ ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്താണെന്നുള്ളത് ഡിസ്ക്രൈബ് ചെയ്ത് തരാൻ ഇവിടെ ആരുമില്ല. എന്തായാലും ശരി, നമ്മുടെ ഇന്ത്യൻ നേവിയുമായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങളാണ് ഇവിടെ അവർ പല സിമ്പലിലായിട്ടൊക്കെ സൂചിപ്പിച്ചിരിക്കുന്നത്. കുർസുറ ഈ ഹെറിറ്റേജ് സോണിൽ വളരെ കാണാൻ അടിപൊളിയായിട്ടുള്ള ഒരു മനോഹരമായ ഒരു സെറ്റിങ്സ് ആണ്. ദ റഷ്യൻ എയറോനോട്ടിക്കൽ എഞ്ചിനീയർ ആൻഡ് ആർമി ഓഫീസർ ആൻഡ്രി ടുപ്പലേവ് വാസ് ദ ലീഡിംഗ് ഡിസൈനർ ഓഫ് ലാർജ് ആൻഡ് ഹെവി എയർക്രാഫ്റ്റ് ഇൻ ദ USSR. ആൽബട്രോസിൻ്റെ ഒരു സ്റ്റാച്യു ഇതുണ്ട്. എ ബ്യൂട്ടിഫുൾ മോഡൽ, ആൽബട്രോസിൻ്റെ ഒരു മോഡലും നേവിയുടെ അച്ചീവ്മെൻറ്റ്സും മൈൽ സ്റ്റോൺസും ഒക്കെയാണ് ഇവിടെ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. ഒരുപാട് വട്ടം വാർത്തകളിലും മറ്റുമൊക്കെ ആയിട്ട് നമ്മൾ കേട്ടിട്ടുള്ള ഒന്നാണ് ബ്ലാക്ക് ബോക്സ് എന്നത്. അപ്പോൾ ഇതൊന്ന് നേരിട്ട് കാണാനുള്ള ഒരു അവസരമായിട്ട് ഇതിനെ കാണുകയാണ്. അപ്പോൾ ബ്ലാക്ക് ബോക്സ് നമുക്കല്ലാതെ വേറൊരു അവസരമില്ല കാണാനായിട്ട്. ഫ്ലൈറ്റ് ഡേറ്റ റെക്കോർഡർ ആൻഡ് കോക്പിറ്റ് വോയിസ് റെക്കോർഡർ, ദാറ്റ് ഈസ് ബ്ലാക്ക് ബോക്സ്. ഇതാണ് പൈലറ്റ് സ്റ്റേഷൻ. എസ്കേപ്പ് മിറർ. അപ്പോൾ ഒരു വിമാനത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിൻ്റെ വിവിധ ദൃശ്യങ്ങൾ, കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പാരച്യൂട്ട് വഴി, പിന്നെ വിമാനത്തിൽ നിന്നും ഹെലികോപ്റ്ററിൽ നിന്നും ഒക്കെ ചാടുന്ന രംഗങ്ങൾ, അവ വെള്ളത്തിൽ വീണതിന് ശേഷം അവരെ നേവി രക്ഷപ്പെടുത്തുന്നത് ഒക്കെ ആയിട്ടുള്ള ഒരു ദൃശ്യമാണ്. എ മോഡൽ പൈലറ്റ്, ഫ്ലൈറ്റ് എഞ്ചിനീയർ. അപ്പോൾ ഇതിൽ ഓരോന്നിലും അവരുടെ ഡ്രസ് കോഡ് കൂടി നമുക്ക് കാണാൻ പറ്റും. ഫ്ലൈറ്റ് ഒബ്സർവറുടെ ഡ്രസ് കോഡ്. അടുത്തത് പൈലറ്റ് ഗണ്ണർ, ഫ്ലൈറ്റ് സിഗ്നലർ, എയർ ടെക്നീഷ്യൻ ഓഫീസറാണ്. എക്യുപ്മെന്റ് സോണിലേക്കാണ് അടുത്തത് പ്രവേശിക്കുന്നത്. First we can see the air bottle, oxygen tank, turbo generator, sonobuoys, പിന്നെ നമുക്ക് കാണാൻ പറ്റുന്ന പ്രൊപ്പല്ലറാണ്. ഇവിടെ ഒരു പ്രൊപ്പല്ലർ ഇരിപ്പുണ്ട്. ഫൈവ് മീറ്ററോളം ലെങ്ത് ഉണ്ട് ഇതിന്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഭാഗമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇതാണ് എൻജിൻ. വിമാനത്തിന് പെട്ടെന്നൊരു അപകടമുണ്ടായാൽ അതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടുന്നതിനുള്ള വിവിധ മാർഗങ്ങളാണ്. ഇതെല്ലാം ആ വിമാനത്തിൽ അത്തരത്തിൽ സൂക്ഷിച്ചിട്ടുള്ള സാധനങ്ങളാണ്. അപ്പോൾ അതിൻ്റെ ഒരു മോഡൽ ഇവിടെ വെച്ചിരിക്കുന്നു. അപ്പോൾ ഇത് സർവൈവൽ കിറ്റ് എന്ന് രേഖപ്പെടുത്തി ഒരു പ്രത്യേക സെക്ഷനായിട്ട് ഇവിടെ വെച്ചിരിക്കുകയാണ്.
Tu-142M under carriage system. Flab 250 120 bomb. അടുത്ത റൂമിൻ്റെ എൻട്രിയിലോട്ട് കാണുന്നത് ഒരു മിസൈലാണ്. മിസൈൽ APR-2E ഹോളോഗ്രഫി. അതൊരു യുദ്ധാന്തരീക്ഷമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു സൗണ്ട് എഫക്റ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ് നമുക്ക് അടുത്ത ഭാഗത്തേക്ക് പോകാം. ഓരോരുത്തരുടെയും പേരുകളും ഫോട്ടോയും ഒക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഡൊണേറ്റഡ് ബൈ വൈസ് അഡ്മിറൽ ദിലീപ് ദേശ്പാണ്ഡെ. സേവാ മെഡലുകളുടെ മോഡൽസ് ഇവിടെ വെച്ചിട്ടുണ്ട്. ന്യൂ സേന മെഡൽ. ഇവിടെ നിന്നിനി പുറത്തേക്ക് ഉള്ള വഴിയുണ്ട്. അവിടെ കുറേ കാഴ്ചകളുണ്ട്. നേവിയുടെ ഭാഗമായിട്ടുള്ളൊരു വിമാനമാണ് നമുക്ക് ഇങ്ങോട്ട് ഇറങ്ങുമ്പോഴേ കാണാൻ പറ്റുന്നത്. ഇവിടുന്ന് വേ ടു എയർക്രാഫ്റ്റ്. അപ്പോൾ അതിനകത്തേക്ക് പ്രവേശിക്കാനുള്ള ഒരു വഴി ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിലെ മേളിലേക്ക് പോയി നോക്കാം. അപ്പോൾ ഇവിടെ നിന്ന് ഇതിൻ്റെ പുറം ഭാഗം കാണാം. ഇതിലേ പോയി ആ എൻട്രൻസിലൂടെ ഇതിൻ്റെ അകത്തേക്കും പ്രവേശിക്കാം. മനോഹരമായ ഒരു ഉദ്യാനമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ സജ്ജീകരിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ ആളുകൾ ഒരുപാട് പേര് ഇവിടെ നിന്ന് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. ഇപ്പോൾ മറു സൈഡിൽ കടലിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട്. അപ്പോൾ നേവിയുടെ ഈ വിമാനവും പിന്നെ അതിൻ്റെ ഇത് നമ്മൾ കണ്ടിട്ടില്ലേ, അതിൻ്റെ ചിറക്, ആ ചിറകിനകത്തുള്ള പ്രൊപ്പല്ലേഴ്സ്, ഇതൊക്കെ എത്ര വലുതാണെന്നറിയാമോ? അത് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ആകാശത്തൂടെ ഒരു വിമാനം പറന്ന് പോകുന്നത് നമുക്ക് കാണാം. അപ്പോൾ ഇതിൻ്റെ വശങ്ങളുടെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ ഈ പാസേജിലൂടെ നേരെ നടന്നു പോകുന്ന ഈ വിമാനത്തിൻ്റെ ഉള്ളിലേക്കാണ്. അപ്പോൾ മനോഹരമായ ഈ ഗാർഡനിൽ അലങ്കരിച്ചിരിക്കുന്ന ഈ വിമാനം വളരെ വലുതാണെന്നുള്ള കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ചിറക് നമ്മൾ ഈ നടന്നു പോകുന്ന പാസേജിൻ്റെ അടിയിലൂടെ മറു സൈഡിലേക്ക് പോയിട്ടുണ്ട്. ഇത്രയും ദൂരം വരെ അത് എത്തിയിരിക്കുകയാണ്. അതിന് തുറന്ന് അകത്തേക്ക് കയറുമ്പോഴുള്ള കാഴ്ചയാണ് ഫസ്റ്റ്. നോക്കി, ഏറ്റവും ബാക്ക് സൈഡാണിത് കേട്ടോ. CO2 ഫയർ ഫൈറ്റിംഗ് സിസ്റ്റം. അപ്പോൾ അതാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ ഇത്രയും ദൂരത്തിൽ നിന്ന് ഇതിൻ്റെ വീഡിയോ ഒന്ന് എടുക്കുക. അപ്പോൾ ഒരുപാട് പേരിത് കണ്ടുകൊണ്ട് കയറി വരുന്നുണ്ട്. അതേപോലെ രണ്ട് വശങ്ങളിലായിട്ട് നമ്മളിതിൻ്റെ ഫയർ സിസ്റ്റവും മെഷീൻസും ഒക്കെയാണ് കാണുന്നത്. നിരവധി യാത്രക്കാർ ഇതിലേക്ക് കടന്നു വരുന്നുണ്ട്. നേരത്തെ കണ്ട മെഷീൻസ് എല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. സോനോബായ് അങ്ങനെയുള്ള എല്ലാ മെഷീൻസും ഇതിനകത്ത്. ബോംബ് കാരിയർ, അപ്പോൾ ഇതൊരു യുദ്ധവിമാനമാണല്ലോ, അതുകൊണ്ട് തന്നെ ബോംബ് കാരിയർ. ഫ്ലാബ് 150, ഇത് നമ്മൾ അവിടെ കണ്ടതാണ് സെപ്പറേറ്റ് ആയിട്ട്. ഈ വന്ന അത്രയും ഭാഗം തന്നെ ഒന്ന് തിരിച്ചുകൂടി ഒന്ന് പോകാം, അപ്പോഴേ നിങ്ങൾക്കത് പൂർണ്ണമായിട്ടും കണ്ടു തീർക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിനകത്തുള്ള സംവിധാനങ്ങൾ ഇവിടെ ഫ്രിയോൺ ഫയർ ഫൈറ്റിംഗ് സിസ്റ്റമാണ് ചെയ്തിരിക്കുന്നത്.
ആസ്ട്രോ നാവിഗേഷൻ സിസ്റ്റം ക്യാമറ, അതാണ് ഇവിടെ ഇരിക്കുന്നത്. ഫയർ ഫൈറ്റിംഗ് സിസ്റ്റം നേരത്തെ പറഞ്ഞിരുന്നു, അപ്പോൾ അത് ഇതാണ്. ഫ്ലൈറ്റ് റെക്കോർഡർ. ഇതിൻ്റെ വശങ്ങളിലായിട്ടുള്ള ഒരു വയറിങ്ങിൻ്റെ ഒരു മെത്തേഡ്. ഇത് മിസൈൽ കാരിയറാണ്. ഫ്യൂൽ ടാങ്ക് നമ്പർ 6. അപ്പോൾ ഇത്തരത്തിലൊരു വിമാനത്തിലേക്ക് ഒരുപാട് ഫ്യൂൽ ടാങ്ക്സ് ഉണ്ടാവും. അതിലൊരു നമ്പർ 6 ഫ്യൂൽ ടാങ്കാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഫ്ലൈറ്റ് കൺട്രോൾസ്. ഇപ്പോൾ ഇവിടുന്ന് വീണ്ടും അടുത്തൊരു 3 സ്റ്റെപ്പ് കയറിയാണ് നമ്മളിങ്ങനെ വരുന്നത്. വരുമ്പോഴേക്കും ഇവിടെ സീനിയർ നാവിഗേറ്റർ, അദ്ദേഹത്തിൻ്റെ ഒരു പൊസിഷൻ. അപ്പോൾ ഇത് സീനിയർ നാവിഗേറ്റർ. ഇവിടെ ടാക്കോ. അപ്പോൾ ഇവർ രണ്ടുപേരുടെയും പൊസിഷൻ എന്ന് പറയുന്നത് വിമാനം പറക്കുന്ന ഈ പൊസിഷൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് അവരിയ്ക്കുന്നത്. അപ്പോൾ ഇതിനപ്പുറത്തായിട്ട് മറ്റൊരു നാവിഗേറ്റർ ഇരിപ്പുണ്ട്. അപ്പോൾ അദ്ദേഹം വിമാനം പറക്കുന്ന ആ പൊസിഷനിലേക്കാണ്. അപ്പോൾ ഇതിനങ്ങോട്ട് നമുക്ക് അലൗഡല്ല. ഇവിടെ ഫ്ലൈറ്റ് സിഗ്നൽ യൂണിറ്റ് മറ്റൊക്കെയാണ്. അവിടെ പൈലറ്റ്, കോ പൈലറ്റ്, അവരുടെ രണ്ടുപേരുടെയും സ്ഥാനം ഇതാണ്. ലെഫ്റ്റ് സൈഡിൽ ആ പച്ച കാണുന്നത് പൈലറ്റും റൈറ്റ് സൈഡിലായിട്ട് കോ പൈലറ്റും. അപ്പോൾ ഇത് പറക്കുന്ന ദിശയിൽ തന്നെ ഉള്ളതാണ്. നേരെ ഒരു ഫ്രണ്ടിലായിട്ട് അവിടെ ഒരു സീറ്റ് കാണുന്നുണ്ട്. അവിടെ നിന്ന് നമുക്ക് എക്സിറ്റ് ആവാനുള്ള വഴി ഇതാണ്. പ്രൊപ്പല്ലേഴ്സൊക്കെ ഭയങ്കര വലുതാണ്. ഒരു പ്രൊപ്പല്ലറിന് തന്നെ 2 മീറ്റർ കൂടുതൽ നീളം വരുന്നുണ്ട്. ടയറുകൾ ചിറകിലാണ് വന്നിരിക്കുന്നത്. നമുക്ക് താഴെ നിന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ വിവരണമൊക്കെ അകത്ത് കൊടുത്തിരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെയും അപ്പുറത്തെ ചിറകിലുമായിട്ട് 2 സെറ്റ് ടയറുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ 8 ടയറുകളാണ് അതിന് വരുന്നത്. ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ ബാക്ക് സൈഡിൽ പോയാൽ ഗണ്ണർ പോയിന്റ് കാണാം. അപ്പോൾ അതിനുവേണ്ടി ഇവിടെ ഒരു ലാഡർ വെച്ചിട്ടുണ്ട്. ഈ ലാഡറിലൂടെ ഒന്ന് മുകളിലേക്ക് പോയി നോക്കാം. ഇതാണ് ഗണ്ണർ പോയിന്റ്. ഓക്കെ, ഇത് കണ്ടോ? അപ്പോൾ തോക്കിൻ്റെ 2 കുഴലുകൾ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ ഫോട്ടോ എടുക്കാൻ വേണ്ടി എടുത്താണ്, എങ്കിലും ഈ വീഡിയോ ഇരിക്കട്ടെ. ഇതാണ് ഗണ്ണർ പോയിന്റ്. അപ്പോൾ ഈ വിമാനത്തിൻ്റെ ഗണ്ണർ പോയിന്റ് എവിടെയാണ് കണ്ടില്ലേ? അപ്പോൾ ഇതിനകത്ത് തൊട്ടകത്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരാൾക്ക് ഇരിക്കാനുള്ള സീറ്റും ദൂരദർശിനി സംവിധാനങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വിമാനത്തിൻ്റെ ഏറ്റവും ബാക്ക് സൈഡിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇത് നേവിയുടെ വിമാനമാണ്. കണ്ടല്ലോ, ഏകദേശം ഒരു 10 മീറ്റർ ഉയരത്തിൽ ഇതിൻ്റെ വാലിങ്ങനെ ഉയർന്നു നിൽപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെ വാലിൻ്റെ അവിടുത്തെ ലീഫ് സൈഡിലോട്ടും ഒരു 10 മീറ്റർ നീളത്തിൽ ഇങ്ങനെ
വിന്യസിച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇപ്പം നമ്മൾ നിൽക്കുന്ന ഈ വിമാനത്തിൻ്റെ ഫ്രണ്ട് സൈഡിലായിട്ടാണ്. അപ്പോൾ ഫ്രണ്ട് വീലാണ് നമുക്ക് കാണുന്നത്. മറ്റേ ബാക്ക് സൈഡിലെ വീലുകളെ അപേക്ഷിച്ച് താരതമ്യേന വലിപ്പം കുറവാണ് വീലെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെയാണ് ഏറ്റവും വലിയ ഒരു ഗണ്ണർ പോയിന്റ് ഇരിക്കുന്നത്. അപ്പോൾ മറ്റേത് ബാക്ക് സൈഡായിരുന്നു. അപ്പോൾ ഇത് ഫ്രണ്ട് സൈഡിൽ നോക്കി. ഒരു യുദ്ധവിമാനമാകുമ്പോൾ അതിൻ്റെ ഫ്രണ്ടിലൊരു ഗൺ പോയിന്റ് കാണും. അപ്പോൾ ഇന്ത്യൻ നേവിയുടെ ഒരു വലിയ യുദ്ധവിമാനമാണ് നമ്മളിവിടെ കണ്ടത്. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ എത്തിക്കുക. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. താങ്ക് യു. നമുക്ക് ഇത്രയും അടുത്തൊരു യുദ്ധവിമാനം കാണുന്നത് ഇതാദ്യമായിട്ടാണ് ഞാൻ ഇത്തരത്തിൽ കാണുന്നത്. അപ്പോൾ എന്തായാലും വളരെ വ്യത്യസ്തമായ ഒരു കാഴ്ച, വളരെ നല്ലൊരു അനുഭവം. മനോഹരമായ ഒരു ഗാർഡൻ കൂടി ഇവിടെ ഉണ്ട് കേട്ടോ. ആ ഭംഗി കൂടി എടുക്കാതെ പോയാൽ നഷ്ടമാവും.